ഈ കൂർക്കം വലിയൊരു പ്രശ്നമാണ്. നമ്മൾ അയക്കൊരു കുഴപ്പമില്ല, പക്ഷേ ഈ കൂർക്കം വലി പ്രശ്നം തന്നെയാണ് ചിലവർക്ക്, എല്ലാവർക്കും ഇല്ല. അപ്പോൾ ആർക്കൊക്കെയാണ് കൂർക്കം വലിയൊരു പ്രശ്നം? പ്രധാനപ്പെട്ട പ്രശ്നം കൂർക്കം വലിച്ചിട്ട് ഉറങ്ങാൻ പറ്റാതെ കിടക്കുന്ന ആ ആളുടെ പങ്കാളിയോ അവിടെ ഉള്ള ആളിനെ തന്നെയായിരിക്കും. അയാൾക്ക് പ്രത്യേകിച്ച് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം കൂർക്കം വലിയുള്ള കാര്യങ്ങൾ സോൾവ് ചെയ്യാനേ പറ്റുള്ളൂ. പക്ഷേ ഈ കൂർക്കം വലിക്കുന്ന ആളുടെ കൂർക്കം വലിയുടെ താളം വ്യത്യാസം വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. താളം എന്ന് പറഞ്ഞാൽ നല്ലപോലെ കൂർക്കം വലിച്ചതിന് കുറച്ച് നേരത്തേക്ക് അനക്കമില്ല, ഒരു ശ്വാസവും ഇല്ല, ഇയാൾ തട്ടിപ്പോയോ എന്ന് വിചാരിക്കും. അവിടെയാണ് പ്രശ്നം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിനെയാണ് അപ്നിയ എന്ന് പറയുന്നത്. അപ്പോൾ കൂർക്കം വലിയുടെ ഇടയിൽ ശ്വാസം നിന്ന് പോകുന്നതാണ് അപ്നിയ. അപ്പോൾ പങ്കാളി നോക്കി ഇയാൾക്ക് ഉടനെ തട്ടുമ്പോൾ പെട്ടെന്ന് ഉടനെ ശ്വാസം. ഇതിങ്ങനെ അടിക്കടി ഉണ്ടാവുക. കുറച്ച് കഴിയുമ്പോൾ എന്ത് പറ്റും? ഈ കൂർക്കം വലിക്കുന്ന ആൾക്കാരെ ശ്വാസം ഇടയ്ക്ക് നിൽക്കുക, കുറച്ച് കഴിഞ്ഞ് ഞെട്ടി ചാടി എഴുതേക്കും ശ്വാസം. ഇത് അടിക്കടി ഉണ്ടാകുമ്പോൾ അവർ വിചാരിക്കും ഈ ഉറങ്ങാൻ പറ്റുന്നില്ലല്ലോ. അങ്ങനെ ഒരു ഉറക്കമില്ലാതായി മാറുന്നു. എഴുന്നേറ്റിരിക്കുന്നു, ഇരുന്നുറങ്ങുമ്പോഴും ഉറക്കം എങ്ങനെ നല്ലൊരു സുഖം ഉറക്കം ഇല്ലാത്ത രീതിയിലാകുമ്പോൾ എന്ത് സുഖം? പിറ്റേ ദിവസം ഉറക്ക ക്ഷീണം ഉണ്ടാവും. രാവിലെ ഉണരുമ്പം ഭയങ്കര ക്ഷീണം. എന്ന് ഉറങ്ങിയിട്ടൊരു കാര്യമില്ല, എനിക്ക് ഉറക്കം വന്നോളൂ, എവിടെയെങ്കിലും ഒന്ന് കിടന്നിരുന്നെങ്കിൽ. ഈ ഒരു മനസ്സ് ഉണ്ടാവുകയാണെങ്കിൽ അത് സീരിയസ് പ്രശ്നമാണ്. പിന്നെ രണ്ടാമത്തെ പ്രശ്നം, ഇങ്ങനെയുള്ള ആൾക്കാർ വണ്ടി ഓടിച്ചാൽ വണ്ടി ആക്സിഡന്റ് ഉണ്ടാവാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ആക്സിഡന്റ് ഉണ്ടാകും. പിന്നെ രണ്ടാമത്തെ കാര്യം, മിക്കവരും ഇതിൽ കുറച്ച് വണ്ണം കൂടുതൽ ആൾക്കാരായിരിക്കും. അവരുടെ വണ്ണം പിന്നെയും കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ കൂർക്കം വലിക്കുന്ന ആൾക്കാരിൽ ഇടയ്ക്ക് ശ്വാസം നിന്നു പോവുക. രാവിലത്തെ സമയങ്ങളിൽ കൂടുതൽ ഉറക്കം ക്ഷീണം ഉണ്ടാകുക, ഭയങ്കര ക്ഷീണത്തിലിരിക്കുക, ഒരു കോൺസെൻട്രേഷൻ കിട്ടാതിരിക്കുക, ആളാകെ നിരാശനായിട്ടിരിക്കുക, വണ്ടി ഓടിക്കുമ്പോൾ ഉറങ്ങിപ്പോവുക, സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉറങ്ങിപ്പോവുക, ചിലപ്പോൾ TV കാണാൻ മുതലെടുക്കുമ്പോൾ ഉറങ്ങിപ്പോവുക, ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ടിരിക്കുമ്പോൾ അപ്പം തന്നെ ഉറങ്ങിപ്പോവുക. ഇതൊക്കെ ലക്ഷണങ്ങളാണ്. ഇതിനെല്ലാം കൂടി ഞങ്ങളൊരു പേര് പറയും സ്ലീപ്പ് അപ്നിയ. അത് ശരിക്കും സീരിയസ് പ്രശ്നമാണ്. സ്ലീപ്പ് അപ്നിയ കൊണ്ട് ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ, സ്ലീപ്പ് അപ്നിയ ഉള്ള ആൾക്കാർക്ക് പെട്ടെന്നുള്ള മരണം, രാത്രി സ്ട്രോക്ക്, പെട്ടെന്ന് ഒരു സൈഡ് തളർന്നു പോവുക, അറ്റാക്ക്, ഹാർട്ട് അറ്റാക്ക്, ഹാർട്ടിലോട്ട് സമയം. കാരണം എന്തെങ്കിലും ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കാം, എന്തുകൊണ്ട് അറ്റാക്ക് ഉണ്ടാകും. ഇത്തരം കാര്യങ്ങൾ വളരെ കൂടുതലാണ്. എന്താണ് കൂർക്കം വലി? എവിടുന്ന ഈ സൗണ്ട് കേൾക്കുന്നത്? അപ്പോൾ നമ്മൾ ആൾക്കാർ ഇത് എവിടെ നിന്നാണ് വരുന്നത്? വയറ്റിൽ നിന്നാണോ വരുന്നത്, നെഞ്ചിൽ നിന്നാണോ വരുന്നത്, ചെവി? ഇത് വരുന്നത് വായിക്കാത്തതാണ്. നമ്മളൊരാളുടെ വാ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നാക്കിങ്ങനെ കിടക്കുന്ന കാണാം, മേലൊരു ദ്വാരം പോലെ നാക്ക്. കൂർക്കം വലിക്കുന്ന ആൾക്കാരുടെ വാ തുറന്നാൽ നാക്ക് മാത്രമേ കാണുള്ളൂ, വേറെ ഒന്നും കാണില്ല. കാരണം അത്രയ്ക്ക് വലിയ നാക്കായി. ആ നാക്ക് പുറകിലോട്ട് വന്ന് തട്ടുന്നതാണ് ഈ സൗണ്ട്. നമ്മൾ ഉറങ്ങി തുടങ്ങുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ മസിലുകളെല്ലാം അങ്ങ് ഭയങ്കര ശക്തിയാണ്. കാരണം അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾ ഉറക്കത്തിൽ പല സ്വപ്നം കാണുമ്പോൾ നമ്മൾ ഇറങ്ങി ഓടിക്കളയും, നമുക്ക് അനങ്ങാൻ പറ്റില്ല ഉറക്കത്തിൽ. അതുപോലെ തന്നെ എല്ലാ മസിലുകളും, വായിക്കാത്തുള്ള മസിലും അങ്ങ് ശക്തി കുറയും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ നാക്ക് പോയി അവിടെ തട്ടി നിൽക്കും. എല്ലാം കൂടെ ഒരുമിച്ച് ബ്ലോക്ക് ആയി കഴിയുമ്പോൾ ശ്വാസം അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടാതെയാണ് രോഗം. അതാണ് അപ്നിയ. അപ്പൊ ഇത് വരുന്നത് ഈ സമയത്ത് ശരീരത്തിൽ ഓക്സിജന്റെ അളവ് വളരെ കുറയുകയും എന്ത് സംഭവിക്കും? ഓക്സിജൻ വളരെ കുറയുമ്പോൾ ഹാർട്ട് ഇതെന്ത് ഇങ്ങനെ സംഭവിക്കുന്നത്? ഹാർട്ട് കുറച്ചുകൂടെ നല്ലപോലെ അടിക്കും. ചില സമയങ്ങളിൽ ഹാർട്ട് 200 വരെ ഒരാൾ അടിക്കും. കുറച്ച് കൂടുതൽ അടിച്ചു കഴിഞ്ഞാൽ ഹാർട്ട് നിന്നു പോകും. അങ്ങനെയാണ് അറ്റാക്ക് ഉണ്ടാകുന്നത്. ഇതിനിടയ്ക്ക് BP കുറഞ്ഞിട്ട് പെട്ടെന്ന് സ്ട്രോക്ക് ഉണ്ടാകും. അപ്പം ഇതൊക്കെ കണ്ടുപിടിക്കണമെങ്കിൽ ഇതൊരു അസുഖമാണെന്ന് ആദ്യം മനസ്സിലാക്കണം. അപ്പം കൂർക്കം വലിക്കുന്നവരാരും ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. നല്ല ഉറക്കം എഴുന്നേറ്റ് ഇടയ്ക്ക് ബ്ലോക്ക് ഒന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഡോക്ടറിനെ കാണിച്ചിട്ട് ചെക്ക് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ പ്രഷർ കൺട്രോൾ അല്ലാതിരിക്കാം, ഷുഗർ കൺട്രോൾ അല്ലാതിരിക്കാം. ഇതൊക്കെ ഇതിൻ്റെ പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യണം? ഡോക്ടറിനെ കാണിച്ച് ഡോക്ടറുടെ സ്ലീപ്പ് സ്റ്റഡി എന്നൊരു സ്റ്റഡി നടത്തും. സ്ലീപ്പ് സ്റ്റഡി ചെയ്യുന്നത് രാത്രിയിൽ നമ്മുടെ ഉറക്കത്തിൽ എവിടെയാണ് കിടക്കുന്നത് അവിടെ വെച്ചാണ് ചെയ്യുന്നത്. അതൊന്നുമില്ല, ഒന്ന് രണ്ട് ചെറിയ ഇലക്ട്രോഡ് പോലെ സാധനം വെച്ചിട്ട് എത്ര നേരം കൂർക്കം വലി വയ്ക്കുന്നുണ്ട്, എത്ര പ്രാവശ്യം ശ്വാസം നിന്നു പോകുന്നുണ്ട്, ഓക്സിജൻ എത്ര അളവ് കുറഞ്ഞു പോയിട്ടുണ്ട്, ഹൃദയം എത്ര പ്രാവശ്യം ശക്തിക്ക് അടിക്കുന്നുണ്ട്, ഇതെല്ലാം കൂടെ ചേർത്ത് പറയും സീരിയസ് ആയിട്ട് സ്ലീപ്പ് അപ്നിയ ഉണ്ടാകും. അപ്പോൾ സ്ലീപ്പ് അപ്നിയ ഉണ്ട് എന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രാത്രി മുഴുവനുള്ള ടെസ്റ്റ് അവർ വെച്ചിട്ട് പോകും. പിറ്റേ ദിവസം വന്ന സാധനം കളക്ട് ചെയ്തിട്ട് അത് കണ്ടുപിടിച്ച് ഡോക്ടർ അനലൈസ് ചെയ്തിട്ട് പറയും സ്ലീപ്പ് അപ്നിയ ഉണ്ട്. ചികിത്സ ഉണ്ടോ? ഉണ്ട്. ഏറ്റവും പ്രധാനം വണ്ണമുള്ളവർ വണ്ണം കുറയ്ക്കണം. പിന്നെ രാത്രി പലതരം മയങ്ങുന്ന ഗുളികകളോ മദ്യപാനമോ ഒഴിവാക്കുക. ചിലർക്ക് തൈറോയിഡിന്റെ പ്രശ്നം കൊണ്ടായിരിക്കും ഈ കൂർക്കം, അത് ചെക്ക് ചെയ്ത് അത് ക്ലിയർ ആക്കണം.
ഇതെല്ലാം ചെയ്തതിനു ശേഷം നമ്മൾ ട്രീറ്റ്മെൻറ്റിലോട്ട് കിടക്കുന്നത് ചെറിയ CPAP പോലെ ഒരു മെഷീനുണ്ട്, ചെറിയ മൂക്കിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്യുന്ന ചെറിയൊരു മാസ്ക് പോലത്തെ സാധനമുണ്ട്. അതിന് ചെറിയ രീതിയിൽ വായു കുറച്ച് സമ്മർദ്ദത്തിൽ അകത്തേക്ക് പോകുമ്പോൾ നാക്കിൻ്റെ അതിൽ കുറച്ച് ഗ്യാപ്പ് കിട്ടും, അങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും. സ്ലീപ്പ് അപ്നിയ കാരണം വർഷങ്ങളോളം ഉറങ്ങാതെ കിടക്കുന്ന ഒരു രോഗി CPAP വെച്ച് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് പറയാം, ഹാ എന്തൊരു വ്യത്യാസം. അതാണ് ഇപ്പോൾ ചികിത്സ. ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന ഒരു ചികിത്സയാണ് ഒരു സ്ലീപ്പ് അപ്നിയ പേഷ്യൻ്റ് CPAP വെച്ചിട്ട് രാവിലെ നല്ല ഫ്രഷ് ആയിട്ട് ഉണർന്നു വരുന്നത്. അതുകൊണ്ട് കൂർക്കം വലി ഒരു നിസ്സാര പ്രശ്നമല്ല.